നമസ്കാരം സുഹൃത്തുക്കളെ, കേരളയിലെ കോലാഹലം തന്നെയാണ് ഇന്ന് വീണ്ടും ഞാൻ അവതരിപ്പിക്കുന്നത്. കേരളത്തിൽ ഒരു നല്ല പദ്ധതി, കേരളയിൽ എന്ന ഒരു നല്ല പദ്ധതി കേരളത്തിൽ വരുന്നതിൽ എനിക്കെതിരില്ല. എൻ്റെ വീടിൻ്റെ അതിലേ കൂടിയാണ് ഈ കേരളയിൽ കിടന്നു പോകുന്നതെങ്കിൽ ഞാൻ ആ സർക്കാരിന് ഈ ഭൂമി വിട്ടുകൊടുക്കുകയും ചെയ്യും. പക്ഷേ കേരളത്തിൽ എന്താണ് പ്രശ്നം? ഈ LDF UDF രാഷ്ട്രീയം, ഞാൻ എല്ലാ പച്ചക്ക് പറയുമ്പോഴും നിങ്ങളോട് പറയുന്ന ഒരു കാര്യമുണ്ട്, രാഷ്ട്രീയ മുതലാളിമാരും, അതായത് രാഷ്ട്രീയ മുതലാളി എന്ന് പറയുന്നത് മന്ത്രിമാർ, MLA മാർ, MP മാർ, രാഷ്ട്രീയ തൊഴിലാളികൾ എന്ന് പറയുന്നത് അണികൾ. അങ്ങനെ രാഷ്ട്രീയ മുതലാളിയും രാഷ്ട്രീയ തൊഴിലാളിയും കൂടി ജനങ്ങളെ കബളിപ്പിക്കുന്നതിന് ഞാൻ കൂട്ടുനിൽക്കില്ല. ഞാൻ സാധാരണ വോട്ടർമാരോട് എന്തിനും ഏതിനും ഈ ഗതികേടും കടബാധ്യതയും പട്ടിണിയും പരിവട്ടവും ഒക്കെ സഹിക്കുന്ന സാധാരണക്കാർക്ക് വേണ്ടിയാണ് ഞാൻ പച്ചക്ക് പറയുന്നത്. കേരളത്തിൽ വരുന്നത് ഗുണകരമാണോ അല്ലയോ എന്ന് സർക്കാർ ഒരു നല്ല പഠന റിപ്പോർട്ട് നടത്തി പറയാതെ സൂര്യന് കീഴെയുള്ള എല്ലാ കാര്യവും മുഖ്യമന്ത്രി അങ്ങോട്ട് തീരുമാനിക്കുമെന്ന് പറഞ്ഞാൽ ഇതെന്ത് ജനാധിപത്യമാണോ, വെള്ളിരിക്ക പട്ടണമാണോ, താലിബാനാണോ? ബ്രിട്ടീഷുകാർ നമ്മളെ ഭരിക്കുമ്പോൾ വെള്ളക്കാർ ഇത്രയും കൊള്ളക്കാരല്ലായിരുന്നു. കേരളയിൽ ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, എൻ്റെ വീടിൻ്റെ അതിലേ കൂടിയാണ് പോകുന്നതെങ്കിൽ ഞാൻ എൻ്റെ ഭൂമി വിട്ടുകൊടുക്കും. പക്ഷേ എനിക്ക് രണ്ടു മൂന്ന് കാര്യങ്ങൾ അറിയണം. എന്തൊക്കെയാണ്? ഈ കേരളയിൽ പദ്ധതി എൻ്റെ വീടിൻ്റെ അതിലേ കൂടി പോകുമ്പോൾ ഒരു കല്ലിടൽ പരിപാടിയുണ്ട്. ആ കല്ലിടൽ പരിപാടിക്ക് എനിക്ക് മൂന്നാല് കാര്യങ്ങൾ അറിയാൻ ഒരു അവകാശമുണ്ട്. എന്താണ്? ഒന്ന്, നിങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ ഒരു കല്ലിട്ടാൽ എനിക്ക് കൃത്യമായ നഷ്ടപരിഹാരം എത്ര രൂപ എന്ന് തരും? ഈ പദ്ധതി ലാഭകരമാണോ? പറഞ്ഞ സമയത്ത് തീർക്കുമോ? കാരണം കേരളത്തിൽ പല സ്ഥലത്തും കല്ലിട്ടിട്ട് ആ കല്ല് അവിടെ കിടക്കണതല്ലാണ്ട് 30-40 കൊല്ലമായ പല പദ്ധതികളും കേരളത്തിൽ ഇപ്പോഴും തീർന്നിട്ടില്ല. ഒരു പദ്ധതിയല്ല, പല പദ്ധതികളും കേരളത്തിൽ ഇപ്പോഴും തീർന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്തുകൊണ്ടാണ് നമുക്ക് നല്ല റോഡുകളും നല്ല KSRTC ബസ്സും സ്വന്തമായിട്ട് ഇത്രയും പ്രവാസികൾ പുറത്തുണ്ടായിട്ട്, ഇത്രയും മലയാളികൾ വിദേശത്തുണ്ടായിട്ട് നമുക്കൊരു എയർലൈൻ തുടങ്ങാൻ പറ്റണില്ല? അപ്പോൾ ഈ കേരളയിൽ പദ്ധതി എന്തിനു കൊണ്ടുവരുന്നു എന്ന് ചോദിച്ചാൽ 65,000,000,000,000 എന്ന് പറയുന്നു. ചിലർ പറയുന്നത് 2,00,000,000,000 എന്ന്. ഇത് നമുക്ക് വല്ലതും അറിയോ? ഇനി കേരളയിൽ പദ്ധതി എന്ന് ഒരു 10,000,000,000,000 രൂപ കട്ടുന്നു വിചാരിക്കും. ഭരിക്കുന്നവരും പ്രതിപക്ഷവും ഒക്കെ കൂടി ഒത്തുചേർന്നാണ് ഈ കളവ്. അല്ലാണ്ട് ഭരിക്കുന്നവർക്ക് മാത്രമായിട്ട് കക്കാൻ പറ്റില്ല, അത് നമ്മളെ വിഡ്ഢികളാക്കണതാണ്. പാലാരിവട്ടം പാലമായാലും വിഴിഞ്ഞം തുറമുഖ പദ്ധതി ആയാലും ഇപ്പൊ 500 ഫയലുകൾ ഈ ആരോഗ്യ മേഖലയിൽ കേരളത്തിന്റെ ആരോഗ്യ വകുപ്പിൽ നിന്നും 500 ഫയലുകൾ കാണാണ്ട് പോയിട്ടുണ്ട്. ഇത് പ്രതിപക്ഷവും ഭരണപക്ഷവും കൂടി അറിഞ്ഞുകൊണ്ടുള്ള ഒരു കൂട്ടുകച്ചവടം. കാരണം ഇവരിത് കൃത്യമായി വീതം വെക്കും, അല്ലെങ്കിൽ ഇത്രയും വലിയ കളവ് നടന്നാൽ പ്രതിപക്ഷം നോക്കിയിരിക്കോ? ഇതൊക്കെ ചില കണ്ണി പൊടിയിടാനുള്ള സമരങ്ങളല്ലാണ്ട് ശക്തമായ സമരങ്ങൾ നമ്മളിപ്പോൾ കാണാറില്ല. ഇതൊക്കെ ഒരു 5 ദിവസം സാധാരണ വോട്ടർമാരെ കഴുതകളാക്കി ഇവർ പങ്കുവെക്കും. ഇനി ഇവരെന്തെങ്കിലും ഒരു പരിപാടി വരുമ്പോൾ ഇവർ ഭയങ്കര സ്നേഹമാണ്, നമ്മളോ നിത്യശത്രുക്കൾ. ഇപ്പൊ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും BJP യും നമ്മൾ സാധാരണക്കാർ എന്നും ശത്രുക്കളാണ്. നമുക്ക് കണ്ടാ മിണ്ടൂല, നമ്മൾ എപ്പോഴും ശക്തമായ രാഷ്ട്രീയത്തെ കുറിച്ച് പറയുകയൊക്കെ ചെയ്യും. പക്ഷേ ഇവർ നേതാക്കന്മാർ ചിക്കൻ കാല് തിന്നുമ്പോഴും നല്ല നല്ല പങ്കുവെക്കുമ്പോഴും MLA യുടെ ശമ്പളം കൂട്ടുമ്പോഴും MP യുടെ ശമ്പളം കൂട്ടുമ്പോഴും MLA യുടെ അലവൻസും കാറും ഒക്കെ വലിയ വലിയ കാറുകൾ മേടിക്കുമ്പോ ഇവർക്ക് ഒരു എതിർ കക്ഷികളും ഇല്ല. നമുക്കൊരു കാര്യം ചിന്തിക്കാം, കേരളത്തിൽ അഴിമതി നടത്താത്ത കക്കാത്ത ഒരു പദ്ധതി ഉണ്ടാന്ന് ഇതിന്റെ അടിയിലൊന്ന് പറ. കക്കാത്ത ഒരു പദ്ധതി, വേറൊരു ചെറിയ പദ്ധതി തൊട്ട് മേലോട്ട് ഏത് പദ്ധതിയും ജനാധിപത്യത്തിൽ എടുക്കണമെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾക്കും സംഘടനകൾക്കും ഇവിടെ നിലനിൽക്കണമെങ്കിൽ പദ്ധതികളിൽ നിന്ന് കക്കണം. അല്ലാണ്ട് രാഷ്ട്രീയക്കാർക്ക് ഒരു തൊഴിലുമില്ല,
ഒരു വ്യവസായവും ഇല്ല. ഇവർക്കൊക്കെ വലിയ വലിയ പദ്ധതികളിൽ നിന്ന് കക്കണം. ഇനി കട്ടെന്ന് വിചാരിക്കുക, ഒരു 10,000 കോടി രൂപ അല്ലെങ്കിൽ ഒരു 25,000 കോടി രൂപ ഈ പദ്ധതിയിൽ നിന്ന് കട്ടിട്ടുണ്ടെങ്കിൽ ഒരു കേസെടുത്തെന്ന് വിചാരിക്കുക. എന്റെയും നിങ്ങളുടെയൊക്കെ തലമുറ ചത്തു തീർന്നാൽ ഈ കേസ് വല്ലതും വരുമോ? പാമോയിലിൻ കേസ് 30 കൊല്ലമായി അല്ലെ 40 കൊല്ലമായി, ലാവലിൻ കേസുമായി 30-40 കൊല്ലം. അപ്പൊ നമ്മളുടെ പേരിൽ ഒരു കേസ് വന്നാൽ നമ്മൾ ചത്ത് 16 ദിവസം കഴിഞ്ഞാലും കേസിന് വിധി വരില്ല, കേസിന്റെ അന്വേഷണം നടക്കില്ല. കാരണം വലിയവന്മാരുടെ കേസൊക്കെ ഒരു സ്ഥലത്ത് കൂടി കൊണ്ടുപോവാൻ ഇവിടുത്തെ നിയമ സംവിധാനവും മറ്റ് പല സംവിധാനങ്ങളും ഉണ്ട്. അപ്പൊ ഞാൻ ഇവിടുത്തെ ചെറുപ്പക്കാരോട് ചോദിക്കുന്നത്, ഈ കേരള പദ്ധതി മുഖ്യമന്ത്രി ഞാനങ്ങോട്ട് നടത്തും എന്ന് എന്ത് വന്നാലും നടത്തും എന്നൊക്കെ പറഞ്ഞാൽ ഇത് ജനാധിപത്യമാണോ രാജാവാണോ ചക്രവർത്തിയാണോ ഭരിക്കുന്നത്? യാ ഇങ്ങേറെ ഒരു തൻ്റെടം പറയുമ്പോൾ എനിക്കൊരു സംശയമുണ്ട്, ഇത് രാജാവ് ഭരിക്കുന്നതാണോ നാളെ എന്നെ കൊണ്ടേ തൂക്കിക്കൊല്ലുമെന്ന്. ഒരു രാജാവ് ഞാൻ എങ്ങനെയും നടത്തും? മിസ്റ്റർ പിണറായി വിജയൻ, അവർ ബിലോവ്ഡ് ചീഫ് മിനിസ്റ്റർ, ദ റെസ്പെക്ടഡ് ആൻഡ് ഹോണറബിൾ ചീഫ് മിനിസ്റ്റർ, നിങ്ങൾക്ക് ഞങ്ങളോട് ചില കാര്യങ്ങൾ പറയാൻ കടമയുണ്ട്, കടപ്പാടുണ്ട്, അത് തെളിയിച്ച് കാണിച്ചുതരാം. കാരണം ഇപ്പൊ എന്തിനും കോടതി പോകണമല്ല. ഒരു ചെറിയ വഴിക്കും കുടിവെള്ളത്തിനും ഒരു കറണ്ടിന്റെ കണക്ഷൻ കിട്ടണമെങ്കിലും ഒരു സർക്കാർ ഓഫീസിൽ നിന്ന് ഒരു പേപ്പർ കിട്ടണമെങ്കിലും നമ്മൾ കോടതി പോകണമല്ലോ. കാരണം നമ്മൾ തെരഞ്ഞെടുത്തവന്മാർക്ക് ഇതിനൊന്നും നേരമില്ല. ജനങ്ങൾക്ക് നല്ലൊരു റോഡ് കിട്ടുവാനും ഒരു സ്ഥലം മേടിച്ചാൽ അങ്ങോട്ടുള്ള ഒരു വഴിക്കും MLA MP മാർക്കൊന്നും സമയമില്ല. അതിനൊക്കെ കോടതി പോകണം. ഒരു വ്യവസായം തുടങ്ങണമെങ്കിൽ ചില പേപ്പർ കിട്ടണമെങ്കിൽ കോടതി പോകണം. പിന്നെ ഇവനെയൊക്കെ തെരഞ്ഞെടുക്കണം എന്തിനാ? അപ്പൊ മുഖ്യമന്ത്രിയോട് എന്ത് വന്നാലും ഇത് നടത്തും, അതൊക്കെ ഒരു ധാർഷ്ട്യമല്ലേ? നമ്മൾ അത്രയും ശവങ്ങളായി പോയോ മലയാളികൾ? സാംസ്കാരിക കേരളം, സാക്ഷരത കേരളം, എല്ലാവർക്കും വിദ്യാഭ്യാസം എന്ന് പറയുന്നിടത്ത് മുഖ്യമന്ത്രി പറയുകയാണ് ഇത് എങ്ങനെയും നടത്തും. അതെങ്ങനെയും നടത്തണത്? ഞാൻ കേരളിന് അനുകൂലിയാണ്, ഞാൻ കേരളിനെ സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ സപ്പോർട്ട് ചെയ്യുന്നതിന് എനിക്ക് കുറച്ച് ചോദ്യങ്ങളുണ്ട്. ഇത് സമയബന്ധിതമായി തീർക്കുമോ? ഇത് തീർക്കാനുള്ള പദ്ധതിയുടെ പണം കണ്ടെത്തിയോ? അതിന്റെ പലിശ എന്താണ്? ഇതെങ്ങനെ തിരിച്ചടക്കും? എത്ര കൊല്ലം കഴിയുമ്പോൾ ലാഭമാവും? കേരളത്തിന്റെ പാരിസ്ഥിതിക അഗാധം, ഈ അടുത്ത കാലത്ത് വെള്ളപ്പൊക്കവും ഭൂമിയുടെയും കാലാവസ്ഥയും ഘടന മാറിയിട്ടുണ്ട്. അതുകൊണ്ട് പണ്ടൊരു പ്ലാൻ UDF ചെയ്തതാണെന്ന് പറഞ്ഞ് അത് തന്നെ കൊണ്ടുപോകണമെന്നൊന്നുമില്ല. ഇപ്പൊ കോക്ലിയർ ഇംപ്ലാന്റ് LDF കൊണ്ടുവന്ന് UDF കൊണ്ടുനടന്നു, തുടർ ഭരണം വന്നപ്പോൾ അത് ഏറ്റെടുത്തു. പക്ഷെ കേരളയിൽ UDF നേരത്തെ പറഞ്ഞെന്ന് വിചാരിക്കും. UDF ആണ് ഈ പ്രാവശ്യം ജയിച്ചത് നടത്തണമെങ്കിൽ 90 സീറ്റ് കിട്ടി എന്നും പറഞ്ഞ് നമ്മുടെ നെഞ്ചത്ത് കൂടി ഇത് കൊണ്ടുപോകാൻ പറ്റുമോ? അപ്പൊ ഞങ്ങൾക്ക് അറിയേണ്ടത് ഇത് ലാഭകരമാണോ, പറഞ്ഞ സമയത്ത് ഇത് നടത്തുമോ, പരിസ്ഥിതി അഗാധങ്ങൾ ഉണ്ടാവുമോ, കേരളത്തെ ഇത് രണ്ടായിട്ട് നിൽക്കുമോ, ഇതിനു വേണ്ട പാറയും മണ്ണും ഒക്കെ കിട്ടുമോ, ഇതൊക്കെ ബോധ്യപ്പെടുത്തണം. ഇത് മുഖ്യമന്ത്രിയല്ല ബോധ്യപ്പെടുത്തേണ്ട, മൂലക്കുരു തൊട്ട് ഹിമാലയ പർവ്വതത്തിന്റെ മുകളിലുള്ള കാര്യം വരെ, ചന്ദ്രഗ്രഹണത്തിന്റെ കാര്യം വരെ മുഖ്യമന്ത്രിയല്ല പറയേണ്ടത്. അതിന് എക്സ്പേർട്സ് ഉണ്ട്, ഇതുമായി പഠിച്ച നല്ല എഞ്ചിനീയറിംഗ് സിസ്റ്റം, ഫൈനാൻസ് സിസ്റ്റം, പരിസ്ഥിതിയുടെ എൻവയറമെന്റൽ സിസ്റ്റം ഒക്കെ പഠിച്ചവർ ഒരു റിപ്പോർട്ട് ജനങ്ങളുടെ മുമ്പിൽ വെക്കണമെന്ന് പറഞ്ഞാൽ ഇവിടെ എവിടെയാണ് ധാർഷ്ട്യം? അതേ സ്ഥാനത്ത് നമ്മളുടെ കഴിഞ്ഞുപോയ കാലങ്ങൾ വെച്ച് നോക്കുമ്പോൾ, ഇനിയിപ്പോ നാളെ ഇവര് നന്നാവുമെന്ന് നമുക്കറിയില്ല. നാളെ എങ്ങാനും ഇവര് നന്നായി പുണ്യപ്പെട്ട് കപ്പയിലേക്ക് പണിതാലേ ഇവരുടെ പേരിൽ, ഇവരെയൊക്കെ രൂപക്കൂട്ടിൽ വെച്ചാലോ? ഇന്നലെ വരെ നമ്മൾ കണ്ടിരിക്കുന്നത് ഏത് പദ്ധതിയും കക്കുക, താമസം വരുത്തുക, അഴിമതി നടത്തുക. ഈ കോവിഡ് എന്ന മഹാമാരിയിൽ ഞാനും നിങ്ങളൊക്കെ ചത്തുകൊണ്ടിരിക്കുമ്പോൾ, നമ്മളൊക്കെ മരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അതിലും അഴിമതി ആയതുകൊണ്ടല്ലേ ആരോഗ്യ മേഖലയിലെ ആരോഗ്യവകുപ്പിലെ 500 ഫയല് കാണാനില്ല. ഇനി നാളെ മറ്റന്നാളെ കിട്ടുമോ എന്നറിയില്ല, ഇന്നത്തെ പേപ്പറിലുണ്ട് 500 ഫയല് കാണാനുള്ള. പിന്നെ PP കിറ്റ് മേടിച്ചത്, എയർ കണ്ടീഷൻ മേടിച്ചതൊക്കെ ഏഷ്യാനെറ്റ് കാണിച്ചു കമ്മീഷൻ വെച്ചിട്ട്. ഈ വലിയ 2 ലക്ഷം കോടിയുടെ അല്ലെങ്കിൽ 65 ലക്ഷം കോടിയുടെ എന്നൊക്കെ പറയണ ഈ കേരളയിൽ വരുമ്പോഴേക്കും ഒരുപാടപ്പെട്ട രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരൊക്കെ അംബാനി അദാനിയുടെ ഒരു സാമ്പത്തിക സ്ഥിതിയിലോട്ട് പോവുകയും സാധാരണ ജനങ്ങൾ ഇവിടെ കണ്ടുവന്നിരിക്കുന്ന ഈ പദ്ധതി എങ്ങും എത്തൂല. ഇനി ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, നമ്മളൊക്കെ കിടന്നുറങ്ങുമ്പോൾ ഒരു വികസന പദ്ധതിക്ക് ഒരു മുന്നറിയിപ്പും തരാതെ
മൂന്നാലഞ്ച് പോലീസുകാർ അല്ലെ പത്തിരുപത് പോലീസുകാരും കുറച്ച് രാഷ്ട്രീയ നേതാക്കന്മാരും വന്ന് നമ്മുടെ പറമ്പിലോ വീട്ടിലോ സർവേ കല്ലുകൾ കുറ്റികൾ ഇടുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത് ഇത് ഞാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടിയോടും ചോദിക്കുന്നു. ഇന്ത്യയുടെ ചരിത്രത്തിൽ നമുക്കൊരു തഹസിൽദാരിൻ്റെയോ ആർ ഡി ഒയുടെയോ ഒരു നോട്ടീസ് തരാതെ ഇതിങ്ങനെ ഒരു പദ്ധതി വരുന്നുണ്ട്. ആദ്യം വേണ്ടത് ഈ പദ്ധതിക്ക് ഒരു ഡി പി ആർ ഉണ്ട്. അത് കഴിഞ്ഞാൽ ഈ പദ്ധതിയെ കുറിച്ച് ജനങ്ങൾക്ക് ചില കാര്യങ്ങൾ ബോധ്യപ്പെടുത്തണം, അതാണ് ജനാധിപത്യം. എന്നിട്ട് നമുക്കൊരു നോട്ടീസ് തന്നെ, തഹസിൽദാരോ വില്ലേജ് ഓഫീസോ ആർ ഡി ഒ ഒരു നോട്ടീസ് തന്നെ. ഈ നോട്ടീസ് തന്നിട്ട് പറയുന്നത് ഇന്ന പോലെ ഞങ്ങളുടെ ഒരു പദ്ധതി വരുന്നുണ്ട്, നിങ്ങളുടെ സ്ഥലം മിക്കവാറും അക്വയർ ചെയ്യും, അതിൻ്റെ അളവെടുപ്പ് വരുമ്പോൾ ഞങ്ങൾ ചിലപ്പോൾ അവിടെ ഒരു കുറ്റിയിടും, ഇത്ര മാസത്തിനുള്ളിൽ അത് നടത്തുമെന്നോ കുറ്റി ഇളക്കി മാറ്റുമെന്നോ അറിയും. കാരണം 30-40 കൊല്ലമായിട്ട് കേരളത്തിൽ പലവരുടെയും വീട്ടുമുറ്റത്ത് ഇങ്ങനെ കുറ്റികൾ കിടപ്പുണ്ട്. പദ്ധതി ഇല്ലാത്തത് കൊണ്ട് ലോൺ ലഭിക്കില്ല, മോളെ കെട്ടിക്കാൻ ഒരു ഇത്തിരി പൈസ എടുക്കാൻ പറ്റില്ല, മക്കളെ പഠിപ്പിക്കാനും വീട് വെക്കാനും ഇത്തിരി പൈസ എടുക്കാൻ പറ്റില്ല, ആ സ്ഥലം വിൽക്കാൻ പറ്റില്ല. ആ കുടുംബനാഥന് 30-40 ലക്ഷം രൂപ മുടക്കി ഒരു വീട് വെച്ച് കഴിയുമ്പോൾ അത് വിറ്റിട്ട് ഒരു നമ്മുടെ സ്വന്തം ആരോഗ്യം, നമ്മുടെ ജീവൻ നിലനിർത്താൻ ഒരു ക്യാൻസർ ചികിത്സക്കോ ഹൃദയ ചികിത്സക്കോ 10 പൈസ കിട്ടില്ല. അപ്പൊ ഇതിനൊക്കെ ഉത്തരം പറയാണ്ട് മുഖ്യമന്ത്രി 90 സീറ്റ് കിട്ടി, ഭൂരിപക്ഷം കിട്ടിയാൽ എന്തും ചെയ്യാമെന്നല്ല ജനാധിപത്യത്തിൽ പറഞ്ഞേക്കണ. ഇനി 140 സീറ്റ് നിങ്ങൾക്ക് കിട്ടി എന്ന് വിചാരിക്കും. 90 അല്ല ഇപ്പോഴത്തെ കോൺഗ്രസിന്റെ കയ്യിലിരിപ്പും തമ്മിൽ തൊഴുത്തിൽ കുത്തും കാരണം ചിലപ്പോൾ അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് 140 സീറ്റും കിട്ടും. അപ്പൊ 140 സീറ്റ് കിട്ടി നിങ്ങൾ ഭരണത്തിൽ വന്നാൽ ഞങ്ങളുടെയൊക്കെ അണ്ണാക്കിൽ നിങ്ങൾ കുറ്റിയടിക്കോ? ഞങ്ങളുടെയൊക്കെ വേണ്ടാത്തടുത്ത് നിങ്ങൾ കുറ്റിയടിക്കോ? അപ്പൊ ഇത് ധാർഷ്ട്യമാണ്, ഇത് ഗുണ്ടായിസമാണ്. ഒരിക്കൽ കൂടി ഒരു സാധാരണക്കാരന് വേണ്ടി പറയുകയാണ്, നമ്മുടെ മഹാത്മാഗാന്ധി നമുക്ക് സ്വാതന്ത്ര്യം മേടിച്ചു തന്നപ്പോഴേ ബ്രിട്ടീഷുകാരോട് പറഞ്ഞ, അല്ലെങ്കിൽ പൗരപ്രമുഖർ എന്ന് പറയണതാണ്. അതുകൊണ്ട് ചില പോലീസുകാരും ചില കളക്ടറും എടോ ഇത് നിയമമാണ്, ഞങ്ങൾ ഇതിലെ കൂടി കുറ്റിയിടും, ഞങ്ങൾ ഇതിലെ കൂടി ഇത് തന്നെ നടത്തും എന്ന് പറഞ്ഞാൽ അത് അനുവദിക്കേണ്ട കാര്യമില്ല. തെറ്റായ നിയമങ്ങൾ നമുക്ക് ചോദ്യം ചെയ്യാം, തെറ്റായ നിയമങ്ങൾ പൊളിച്ചെഴുതേണ്ടി വരും. കൂടാതെ നമ്മുടെ അംബേദ്കർ എഴുതി അനുസരിച്ച് ഭരിക്കുന്ന പാർട്ടിക്ക് ഒറ്റയ്ക്ക് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം പ്രതിപക്ഷത്തിന് കുറേ റോളുണ്ട്. പ്രതിപക്ഷം ഈ കാര്യത്തെക്കുറിച്ച്, കെ റെയിലിനെ കുറിച്ച് 2 മണിക്കൂർ നിയമസഭയിൽ ചർച്ച ചെയ്യാൻ പറഞ്ഞിട്ട് പറഞ്ഞോ ഇതെന്റെ രാജാവാണ് ഭരിക്കണം? അപ്പൊ ഭരണഘടന ഇവർ പൊളിച്ച് എഴുതിയ. രണ്ടാമതേ ഇതിന്റെ ഡി പി ആറും മറ്റും എന്തിനാ രഹസ്യമായിട്ട് വെക്കണത്? അപ്പൊ പോലീസിനെ കാണിച്ചും രാഷ്ട്രീയക്കാരുടെ ഗുണ്ടകളും ചില ഗുണ്ട മന്ത്രിമാരും പല്ലടക്കും പല്ലടിക്കും എന്നൊക്കെ പറഞ്ഞാൽ അപ്പൊ ഞങ്ങളുടെയൊക്കെ കൈ മാങ്ങ പറിക്കാൻ പോവോ? നിങ്ങൾ ഞങ്ങളുടെ പല്ലടിച്ചു പൊഴിക്കും, ഞങ്ങളുടെ എല്ലൊടിക്കും, പോടാ എടാ എന്ന് പറഞ്ഞ് ബൂട്ടിട്ട് പോലീസുകാർ ചവിട്ടുമ്പോൾ, എടാ പോടാ എന്ന് പോലീസുകാർ ആവശ്യമില്ലാണ്ട് വിളിക്കുമ്പോൾ, ഞങ്ങൾ ജനങ്ങളും നിങ്ങളെ അങ്ങടെ എടാ പോടാ എന്ന് വിളിക്കുകയും നിങ്ങൾ പല്ലടിക്കുമ്പോൾ ഞങ്ങൾ എല്ലടിച്ചു പൊട്ടിച്ചാൽ എന്ത് ചെയ്യും? ഒരിക്കൽ കൂടി ഇവിടുത്തെ ഭരണാധികാരികളോടും പോലീസുകാരോടും ഒക്കെ ചോദിക്കുന്നു. മന്ത്രി, ഒരു മന്ത്രി എന്ന് പറഞ്ഞേക്കോണ് കുറ്റി ഇളക്കിയാൽ നിന്റെയൊക്കെ പല്ലിളക്കുമെന്ന്, അപ്പൊ നമ്മുടെയൊക്കെ പല്ലിളക്കിയാൽ നിന്റെയൊക്കെ എല്ലൊടിക്കും എന്ന് പറയാൻ നമുക്കും പറ്റില്ലേ? അപ്പൊ ഇതെന്താ ഗുണ്ടായിസമോ? കയ്യൂക്കുള്ളവനാണോ കാര്യപ്രാപ്തിയുള്ളവൻ? വാളെടുക്കുന്നവനെ എവിടെ ജീവിക്കാൻ പറ്റുള്ളൂ? നമ്മൾ ജനാധിപത്യമായി ചില ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. കെ റെയിൽ എന്താണ് ഇത്? എവിടെ നിന്ന് നിങ്ങൾ പണം കണ്ടെത്തും? എത്ര നാൾ കൊണ്ട് ഇത് സമയബന്ധിതമായി തീർക്കുമോ? ഇത് ലാഭകരമായിരിക്കുമോ? ഇത് പരിസ്ഥിതിക്ക് അനുകൂലമായിരിക്കുമോ? ഇതിന്റെ എന്തെങ്കിലും പഠന റിപ്പോർട്ട് ഉണ്ടോ? ഇതൊക്കെ ചോദിക്കുമ്പോൾ എന്തു വന്നാലും നടത്തും എന്ന് പറഞ്ഞാൽ ഈദിയ മീന ഇവിടെ ഭരിക്കുന്നത്, അല്ലെങ്കിൽ കൊറിയയിലെ ജിങ് ചോങ് ചിങ്ങ. അപ്പൊ ചില മന്ത്രിമാരൊക്കെ ചിലർ പറഞ്ഞു കുറ്റി വലിച്ചു വരും, ചിലർ പറഞ്ഞു ഞങ്ങൾ പല്ലടിച്ചു വരും. അപ്പൊ ഞങ്ങളൊക്കെ എന്ത് ചെയ്യണം? ഇനി സാധാരണ ജനങ്ങൾ എന്ത് ചെയ്യണം? ഇവിടുത്തെ സാധാരണ ജനങ്ങൾ ക്ഷമ നശിച്ച് അളമുട്ടിയാൽ ചേരയും കടിക്കും. ഇങ്ങനെ നാണം കെട്ട് കേരളത്തിൽ ജീവിക്കുന്നതും കുറെ അണികളുടെ ശക്തികളെ ഞങ്ങളെ അങ്ങോട്ട് ഒലത്തിക്കളയും, ഞങ്ങളെ അങ്ങോട്ട് ചെത്തിക്കളയും, ഞങ്ങളെ അങ്ങോട്ട് കണ്ടിച്ചു കളയും എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ആമ്പിള്ളേരോട് ഞാൻ പറയുന്നത് അങ്ങോട്ട് കണ്ടിക്കുന്ന നിങ്ങളങ്ങോട്ട് ചെത്ത്, അതൊന്നും ഇങ്ങോട്ട് വേണ്ട, ഇത്തരം ഉമ്മാക്കിയൊന്നും ഇങ്ങോട്ട് വേണ്ട. പക്ഷേ കേരളിനെ ഒരു സാധാരണ പൗരൻ എന്നുള്ള രീതിയിൽ നാടിന്റെ വികസനം കാംക്ഷിക്കുന്ന എന്നെ പോലെയുള്ളവർ പറയണ കേരളയിൽ വരട്ടെ,
പക്ഷെ വെറുതെ അങ്ങോട്ട് കാലത്തെ ഒരു പേപ്പറിൽ ചുട്ടെടുത്ത് കുറെ കള്ള മറ്റേ എന്താ പറയണ ഉപദേശികളും എല്ലാം കൂടി ഞങ്ങൾ അങ്ങോട്ട് ഉണ്ടാക്കാന്ന് വിചാരിക്കരുത്. നിങ്ങൾ ഞങ്ങൾക്ക് സുതാര്യത നിറഞ്ഞ ട്രാൻസ്പെറൻ്റ് ഉള്ള ഒരു ഡി പി ആർ പുറത്തോടൂ. ഇതെന്താണ് പ്രോജക്റ്റ് എന്നറിയട്ടെ. അതുകൊണ്ട് കേരളത്തിൽ ഉമ്മാക്കി കാണിച്ച് രാഷ്ട്രീയക്കാരുടെയൊക്കെ സ്വത്ത് വെളിപ്പെടുത്താണ്ടും ഇപ്പൊ ഇന്നലെ പാറമടയെന്ന് പിടിച്ചേണ്ട, ചെക്ക് പോസ്റ്റിൽ നിന്ന് പിടിച്ചേണ്ട, ചേമ്പലയിൽ പൊതിഞ്ഞാണ് 50,000 1,00,000 ചേമ്പലയിൽ പൊതിഞ്ഞിട്ടേക്കണ, കരിക്ക് വെട്ടിയതിന്റെ അകത്താണ് പൈസ കുത്തി കയറ്റി വെച്ചേക്കണത്, ആസനം തോണ്ടിയാ മുഴുവൻ സ്വർണമാണ് കിട്ടുന്നത്. അപ്പോൾ പണിയെടുത്ത് തിന്നുന്നവൻ, സത്യസന്ധമായി കേരളത്തിൽ ജീവിക്കുന്നവൻ എന്തു ചെയ്യും? സത്യസന്ധമായി ജീവിക്കുന്നവന്റെ ആസനത്തിൽ തപ്പിയാൽ അപ്പി പോലുമില്ല, കാരണം അവൻ പട്ടിണിയും പരിവട്ടമാണ്. എന്നാൽ എല്ലിന്റെ ഇടയിൽ കുത്തി കയറിയ കള്ളത്തരം ചെയ്യണ അഴിമതി നടക്കുന്നവന്റെ ആസനത്തിൽ തപ്പിയാലോ 1 കിലോ സ്വർണം. ഇതെന്താ കേരളം എങ്ങോട്ടാ നീ പോണത്? നമ്മൾ ആരോട് ചോദിക്കും, ആരോട് പറയും? കേള് കരഞ്ഞിട്ട് ആരും എന്ത് ഇത് കേൾക്കാത്തത്? ഇത് നമ്മൾ ആരോടാണ് ഒന്ന് പറഞ്ഞത് മനസ്സിലാക്കണത്? അതുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ പദവിക്കനുസരിച്ച് ഞങ്ങളുടെ ചീഫ് മിനിസ്റ്ററാണ്, അല്ലാണ്ട് പാർട്ടിക്കാരുടെ മാത്രമല്ല, ഞങ്ങളുടെ ചീഫ് മിനിസ്റ്റർ ഞങ്ങളെ ബോധ്യപ്പെടുത്തണം എന്താണ് ഈ പദ്ധതി, ഈ പദ്ധതി കൊണ്ട് എന്തൊക്കെ ഗുണമുണ്ട്, ഇതുകൊണ്ട് എന്തൊക്കെ ദോഷമുണ്ട്, ഇതിൻ്റെ പണം നിങ്ങൾ എവിടെ നിന്ന് കണ്ടെത്തും, ഈ പണം കണ്ടെത്തിക്കഴിഞ്ഞാൽ ഇത് ലാഭകരമാവുമോ, ഏറ്റവും പ്രധാനം നിങ്ങൾ ഈ കുറ്റി അടിച്ച് പണ്ടാരൊടുങ്ങിയിട്ട് 10-20 കൊല്ലം എടുക്കുമോ, സമയബന്ധിതമായി 5-6 കൊല്ലം കൊണ്ട് തീർക്കുമോ? കാരണം നമുക്ക് മെട്രോ റെയിലും വിഴിഞ്ഞം പദ്ധതിയും വെല്ലാർപാടും ഒക്കെ പണിത് നാട്ടുകാർ കൊണ്ടുപോകണം, എയർപോർട്ട് നാട്ടുകാർ കൊണ്ടുപോകണം, എല്ലാം നഷ്ടത്തിലാണ് പോകുന്നത്. അപ്പൊ ഇത് ആരോട് പറയും നമ്മൾ? നമ്മുടെ ഈ കരച്ചിലുകൾ ആരെങ്കിലും കേൾക്കണ്ടേ? അല്ലാണ്ട് 90 സീറ്റ് കിട്ടി, 100 സീറ്റ് കിട്ടി, 140 സീറ്റ് കിട്ടി എന്നും പറഞ്ഞ് നമ്മുടെയൊക്കെ പല്ലെടുക്കും എല്ലെടുക്കും എന്നൊക്കെ പറഞ്ഞ് തമ്മിൽ തല്ലി സാധാരണ വോട്ടർമാരെ ബലിയാടാക്കുന്ന ഈ രാഷ്ട്രീയത്തിനെ പ്രവാസി മലയാളികൾ അടക്കം ഞാൻ പറയുകയാണ്, പ്രത്യേകിച്ചും പ്രവാസി മലയാളികളാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാരെ ചീത്തേക്കണത്, പ്രത്യേകിച്ചും ഗൾഫ് മലയാളികൾ. കണ്ട അണ്ടനും അടകോടനൊക്കെ പെട്ടിയും പിടിച്ച് അങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾ പറയുന്ന കാശ് വെള്ളപ്പൊക്കത്തിന് കൊടുക്കും, അതിന് കൊടുക്കും, എന്നിട്ട് പ്രവാസിക്ക് മുഴുവൻ നിയമങ്ങൾ. ഇതിപ്പതേ ഒമിക്രോൺ വന്നു, നിങ്ങൾ കണ്ട ഒരു പാല ഉദ്ഘാടനത്തിന് 10,000-30,000 പേരാണ് അവിടെ വന്നത്. പക്ഷെ നമ്മുടെ ഒരു മരണം നടന്ന വീട്ടിൽ 50 പേരിൽ കൂടുതൽ പോകാൻ പാടില്ല, ഒരു കല്യാണം നടക്കുന്ന വീട്ടിൽ 100 പേരിൽ കൂടുതൽ പോകാൻ പാടില്ല, നമ്മുടേതായ ചടങ്ങുകൾക്ക് എന്നും പുറത്തു പോകാൻ പാടില്ല. ഗൾഫിൽ നിന്ന് ഒരു മലയാളി വന്നാൽ 7 ദിവസം വീട്ടിലിരിക്കണം, നല്ല കാര്യം. ഇങ്ങനെ ഒരു മാറാ രോഗം വരുമ്പോൾ നമുക്ക് 7 ദിവസമോ 14 ദിവസമോ വീട്ടിലിരിക്കാം. പക്ഷെ അത് നമുക്ക് സാധാരണക്കാർക്ക് മാത്രമാണോ ബാധകം? മന്ത്രിമാർക്കും പാർട്ടി സമ്മേളനങ്ങൾക്കും ഒമിക്രോൺ അങ്ങോട് വരില്ലേ? LDFന്റെയും UDFന്റെയും BJPയുടെയും കൊടി പിടിച്ചാലോ, അവരുടെ ഫ്ലാഗ് കുത്തിയാലോ, അവരുടെ പാർട്ടിക്കാർ ഒരുമിച്ച് കൂടിയാൽ ഒമിക്രോൺ വരില്ലേ? പ്രവാസി മലയാളികളെ, നിങ്ങളെയാണ് അവരെ എപ്പോഴും ചൂഷണം ചെയ്യുന്നത്. അവിടുത്തെ ഗൾഫ് പണത്തിന്റെ എല്ലിന്റെ ഇടയിൽ കുത്തി കയറിയിട്ട് ആ ഡൊണേഷൻ മേടിച്ച് ഇവിടെ ഇരുന്ന് വെറുതെ തിന്ന് രാഷ്ട്രീയം കളിക്കുന്നവരാണ് ഈ കേരളം കുട്ടിച്ചോറാക്കുന്നത്. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുകയാണ്, പ്രവാസി മലയാളികളെ, നാടിന് നന്മ ചെയ്യാത്ത നേതാക്കന്മാർ അങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഒരു പട്ടിട വില പോലും കൊടുക്കരുത്, അവരുടെ പെട്ടിയും തൂക്കരുത്. തീർച്ചയായും ഒരിക്കൽ കൂടി എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും പറയുകയാണ്, ഒരു വികസനം കൊണ്ടുവരുമ്പോൾ അതിൻ്റെ അകത്ത് സുതാര്യത വേണം, അതിനൊരു ഉറപ്പ് വേണം, അത് എങ്ങനെയാണെന്ന് ജനങ്ങൾ അറിയണം. അല്ലാണ്ട് ഞാൻ എന്തു വന്നാലും നടത്തും എന്നൊക്കെ പറഞ്ഞാൽ സ്വന്തം മക്കളുടെ കല്യാണം പോലും നടത്താൻ പറ്റില്ല മിസ്റ്റർ പിണറായി. അങ്ങനെ സ്വന്തം ഒരു സ്വന്തം കാര്യം പോലും നമുക്ക് ഞാൻ വിചാരിച്ച അങ്ങോട്ട് നടക്കും എന്ന് പറഞ്ഞാൽ നടക്കില്ല. ഒരു ജനാധിപത്യ നാട്ടിൽ ഒരു പൊതുകാര്യം ചെയ്യുമ്പോൾ പൊതുജനങ്ങളെ മുഖവിലക്കെങ്കിലും എടുക്കണം, അവർക്ക് ന്യായമായ, നിങ്ങൾ വലിയ വലിയ ട്രേഡ് സീക്രട്ട് ഒന്നും കൊടുക്കണ്ട, ന്യായമായ കാര്യങ്ങൾ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ട് വേണം പദ്ധതികൾ കൊണ്ടുവരാൻ. പദ്ധതികൾ പാർട്ടി നന്നാവാനും പാർട്ടിക്കാർ നന്നാവാനും മന്ത്രിമാർ നന്നാവാനും ചില പ്രമുഖരും ഉന്നതരും പൗരപ്രമുഖരും നന്നാവാൻ വേണ്ടി കേരളത്തിൽ പദ്ധതി കൊണ്ടുവന്ന് ബലിയാടായ മലയാളികൾക്ക് വേണ്ടിയാണ് ഞാൻ ഇന്ന് പച്ചക്ക് പറഞ്ഞത്. അതുകൊണ്ട് യുവാക്കളെ, യുവതികളെ, ഉണരൂ, നല്ല ചോദ്യങ്ങൾ ചോദിക്കൂ, ബഹുമാനിച്ചുകൊണ്ട് ധിക്കരിക്കാൻ പഠിക്കൂ. ഒരാളെയും തെറിയൊന്നും പറയണ്ട, വളരെ റെസ്പെക്ട്ഫുള്ളായിട്ട് നല്ല കഴമ്പുള്ള ചോദ്യങ്ങൾ, പല്ലെടുക്കും എല്ലെടുക്കും വടിവാളും ഒന്നും എടുക്കണ്ട, ഭരണഘടന അനുസരിച്ച് നിയമപരമായി നേതാക്കളോട് ചോദ്യങ്ങൾ ചോദിക്കുന്ന
പുതിയ മക്കൾ പുതിയ തലമുറ ഉണ്ടായില്ലെങ്കിൽ നിങ്ങളുടെയൊക്കെ അണ്ണാക്കിൽ കൊണ്ടുവന്ന് കുറ്റിയിടുമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.